ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. നമ്മൾ ഇന്ന് പോകുന്നത് നവി മുംബൈയിലെ ഉൽവെ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള ഗാർഡനിലേക്കാണ്, രാംബാഗ് ഗാർഡൻ. ഈ ഗാർഡനിലേക്ക് പോകുന്നത് ഇവിടെയുള്ള ഒരു ചെറിയ വില്ലേജിൽ കൂടെയാണ്. അങ്ങനെ 4:30 ആയപ്പോൾ നമ്മൾ ഗാർഡനിലെത്തി. ഗാർഡൻ ടൈമിങ്സ് മോർണിംഗ് 8 to 11 AM ആൻഡ് ഈവനിങ് 4 to 9:30 PM ആണ്. ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങി. 14 ഏക്കറിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഈ മനോഹരമായ ഗാർഡനിലേക്കുള്ള എൻട്രി ഫീ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. മോർണിംഗ് ടൈമിൽ വരികയാണെങ്കിൽ മോർണിംഗ് വോക്കിനുള്ള ഫുഡ് പാത്ത്സ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അതിവിശാലമായിട്ടുള്ള പ്ലേ ഏരിയ ഉണ്ട്. ഇവിടേക്കും എൻട്രി ഫീസ് ഒന്നും തന്നെ ഇല്ല. ഈ പ്ലേ ഏരിയ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കണ്ടില്ലേ, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഈ പ്ലേ ഏരിയയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. എവിടേക്ക് നോക്കിയാലും പച്ചപ്പും ഹരിതാഭയും പൂക്കളും മാത്രമാണ് ഉള്ളത്. ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പൂക്കൾ കാണാം. ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന സുന്ദരിപ്പൂവിൻ്റെ ഒരു വെറൈറ്റി കളറാണ്. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു സെൽഫി പോയിൻ്റ് ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ അതിൻ്റെ ചുറ്റിലും ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഗാർഡനിൽ പോയിട്ട് നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് ആടി നമുക്ക് റിലാക്സ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. പിന്നെ ഈ ഗാർഡൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഒരു കേവ് സ്ട്രക്ചറിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറി നിന്നാൽ നമുക്ക് ഈ ഫുൾ ഗാർഡൻ്റെ ഒരു ടോപ്പ് വ്യൂ കിട്ടും. അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. അപ്പോൾ ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ. ഞാൻ പറഞ്ഞില്ലേ, ഇത് 14 ഏക്കറിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഗാർഡനാണ്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ പോൺസ് ഉണ്ട്, ഫ്ലോറൽ ഡിസൈൻസ് ഉണ്ട്, പിന്നെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. നൈറ്റ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയാണ്. ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വരുമ്പം നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഒരു ഫൗണ്ടെയിനും ഉണ്ട്. ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ഈവനിങ് വരികയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണിത്. ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനൊരു സ്ട്രക്ചറൊക്കെ ഉണ്ട്. പിന്നെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് സൺഫ്ലവേഴ്സിൻ്റെ ഒരു ചെറിയ തോട്ടമുണ്ട്. ഞാൻ ആദ്യമായിട്ട് സൺഫ്ലവർ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്. ഫസ്റ്റ് ടൈം ഞങ്ങൾ വന്നപ്പോൾ വലിയ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം വാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് ഒത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ആ ചട്ടിക്കകത്തൊക്കെ ഇരിക്കുന്നത് ഈ നമ്മുടെ നാട്ടിൽ കാണുന്ന സുന്ദരിപ്പൂവാണ്. പക്ഷെ അതങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. പല പല കളേഴ്സിലുള്ള പൂക്കളുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ടാണ് ക്രൗഡഡ് അല്ലാത്തത്. കുറച്ചുകൂടെ നേരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നമുക്ക് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ആളാകും. പിന്നെ ഇങ്ങനെ ഒരു വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. കളേഴ്സൊക്കെ ചേഞ്ച് ആയിട്ട് രാത്രി കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ലൈറ്റായിട്ട് മ്യൂസിക്കും ഉണ്ടായിരിക്കും. പിന്നെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. മുംബൈ സ്ട്രീറ്റ് ഫുഡ്സ് എല്ലാം നമുക്കിവിടെ കിട്ടും. ഇവിടെ ലാസ്റ്റ് ഒരു ഫുഡ് കോർട്ടിൻ്റെ ലാസ്റ്റ് ചേച്ചിമാരെ നടത്തുന്ന വടാപ്പാവ് അടിപൊളി വടാപ്പാവാണ്. പിന്നെ ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഉള്ള സൺഫ്ലവേഴ്സ് ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളതാണ്.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്.